ജാസ്മിൻ, ഗബ്രി, ബിഗ് ബോസ്, നിങ്ങളിൽ ഒരാൾ ഇന്ന് ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും. അയ്യോ, എനിക്കിപ്പോ ബോധം പോകും. ഇതെന്തിനാ ഇത്? വേണ്ട, എനിക്ക് എനിക്ക് വല്ല അറ്റാക്ക് വരും, പ്ലീസ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഹൃദയം പൊട്ടി വെടി തീരും. നിങ്ങളുടെ സൗഹൃദം ആരംഭിച്ചത് ഈ വീട്ടിൽ നിന്നാണ്. ഇങ്ങനെ പറയുന്നു. ഓ, അസത്തിന് തുടങ്ങി. വെറുതെ കിടന്ന് ഒച്ച വയ്ക്കലടി പറയുന്നു. ആ സൗഹൃദത്തിന്റെ വളർച്ചയും സ്നേഹത്തിന്റെ ആഴവും ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. എന്റെ അച്ഛാ പോയി, കൈവിട്ട് പോയി. എന്റെ തെക്കേതര ഭഗവതി, ഞാൻ എന്താ ഈ കേക്കുന്നേ? എന്റെ അമ്മക്ക് എന്തൊരു പെർഫോമൻസ്. ഓക്കേ ബിഗ് ബോസ്. പ്രേക്ഷക വിധി പ്രകാരം നിങ്ങൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി ഇപ്പോൾ വിട പറയുകയാണ്. ജാസ്മിൻ, തിരികെ വീട്ടിലേക്ക് പോവുക. ഞാൻ പോവൂല. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? എനിക്ക് പരാതികളും പരിഭവങ്ങളും ഒന്നും തന്നെ ഇല്ല. അതായത് പ്രേക്ഷകരുടെ വിധി അറിയാൻ വേണ്ടി തന്നെ ഞാൻ മനഃപൂർവ്വമാണ് പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി കിട്ടാൻ കാത്തിരിക്കുന്നതാ. അവൻ എന്ത് നല്ലോണം കളിക്കുന്നതാണ്, എനിക്ക് അത് കളിക്കണം. എനിക്ക് സങ്കടം വരുന്നത്. എത്ര പേര് വെച്ച് നോക്കുമ്പോ എന്തോരം നല്ലോണം കളിക്കുന്നു. എനിക്കറിയാം ഗെയിം ആണ്, പുറത്തിറങ്ങി പോകുമ്പോ കാണാതിരിക്കണം. പക്ഷെ എനിക്ക് ഇനി ഒരാഴ്ച എങ്കിൽ ഒരാഴ്ച എനിക്ക് ഇവിടെ എനിക്ക് വേറെ ആരും ഇല്ല. എനിക്ക് എന്തുണ്ട്? ചാടാനുള്ള തോളവനാ. അതന്നെയാണല്ലോ അതിന്റെ പ്രശ്നം. സങ്കടം തന്നാലും സന്തോഷം തന്നാലും ഒക്കെ എനിക്ക് അവനാ. അപ്പൊ നമ്മൾ